സുഹൃത്തുക്കളെ, നമ്മളുടെ ബൈക്കിൻ്റെ കിക്കറിന് കംപ്ലൈൻറ്റ് വരികയോ അതല്ല സെൽഫ് കംപ്ലൈൻറ്റ് വരികയോ ചെയ്യുകയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതിന് എങ്ങനെയാണ് ഒരു പോംവഴി കണ്ടെത്തുക എന്ന് നമ്മുടെ സുഹൃത്തായ ഒരു മെക്കാനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആദ്യം തന്നെ വണ്ടി സെൻട്രൽ സ്റ്റാൻഡിൽ വെക്കുക. അതിനുശേഷം വണ്ടി താക്കോൽ ഓൺ ചെയ്യുക. താക്കോൽ ഓൺ ചെയ്തതിന് ശേഷം എത്ര ഗിയറുണ്ടോ അത് മുഴുവൻ ഇടുക. ഇപ്പോൾ എൻ്റെ വണ്ടിക്ക് 4 ഗിയറാണുള്ളത്. ആ 4ാമത്തെ ഗിയറിൽ ക്ലച്ച് പിടിച്ച് 4ാമത്തെ ഗിയറിൽ ഇടുക. അതിനുശേഷം അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും എങ്ങനെ സ്റ്റാർട്ടാക്കുന്നു എന്ന്. കണ്ടോ? എല്ലാവർക്കും വളരെ ഉപകാരപ്പെടും ഈ വീഡിയോ. വളരെ നിസ്സാരമായിട്ട് അദ്ദേഹം വണ്ടി സ്റ്റാർട്ടാക്കിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.